हेलो फ्रेंड्स वेलकम टू माय चैनल इन इवडे ഞാൻ വന്നിട്ടുള്ളത് ഒരു ചക്ക പുഡിംഗ് കൊണ്ടാണ് വീട്ടിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് ആണ് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണണം സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂടാതെ ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ പോലെ തന്നെ കിട്ടുന്നതായിരിക്കും അപ്പോൾ ചക്ക പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചക്ക പഴുത്ത ചക്കയുടെ കുരു കളഞ്ഞിട്ടുള്ള 15 ചക്കച്ചുളകൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് അപ്പോൾ ചക്ക ഏത് ചക്കയാലും യൂസ് ചെയ്യുക വരിക്ക ചക്കയാണെങ്കിലും പഴഞ്ചക്കയാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ചക്ക പുഡിങ്ങിന് വേണ്ടിയിട്ട് പിന്നെ വേണ്ടത് 500 ml പാലാണ് അപ്പോൾ അത് മിൽമയുടെ പാലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 500 ml അത് ഞാൻ ചൂടാക്കിയിട്ട് മാത്രമേ ഉപയോഗിക്കൂ പിന്നെ 2 സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് പിന്നെ 3 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് പഞ്ചസാര ഓപ്ഷണലാണ് നിങ്ങൾക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാം അത് അല്ല മധുരം കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂവെങ്കിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യാം അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര യൂസ് ചെയ്യാൻ പറ്റും ചക്കച്ചുളകളെല്ലാം ഞാൻ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട് അതിനുശേഷം കുറച്ച് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാലിൽ നിന്ന് കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം ചക്കയും പാലും കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കൊരു ഒരു പാൻ വെച്ചിട്ട് ഒരു സോസ് പാൻ വെച്ചിട്ട് പാല് ചൂടാക്കിയെടുക്കാം ഒരു സോസ് പാനിൽ പാല് വെച്ച് ചൂടാക്കുന്നുണ്ട് കുറച്ച് പാല് ചക്കയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഇത് ചൂടായി വരുന്നുണ്ട് കുറച്ചുകൂടെ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് പേസ്റ്റ് ആക്കി വെച്ച ചക്ക ഇട്ട് കൊടുക്കാം അതിനുശേഷം അപ്പോൾ പേസ്റ്റാക്കി വെച്ച ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇത് നന്നായിട്ട് ഈ പാലുമായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ മിക്സായിട്ട് വരുമ്പോൾ ഇതിനകത്തേക്ക് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് മൈദയും യൂസ് ചെയ്യാം ഗോതമ്പ് മാവും യൂസ് ചെയ്യാം കോൺഫ്ലോർ യൂസ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത് അപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദ യൂസ് ചെയ്യാം ഗോതമ്പ് മാവ് യൂസ് ചെയ്യാം ഇത് നന്നായിട്ട് ഇത് മിക്സായിട്ട് വരണം മിക്സായിട്ട് വരുന്നത് വരെ നമ്മൾ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ഇത് നന്നായിട്ട് ഇതിൽ മിക്സായിട്ടുണ്ട് ചക്കയുടെ പേസ്റ്റ് ഈ പാലിൽ നന്നായിട്ട് മിക്സായിട്ടുണ്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം പഞ്ചസാര ഓപ്ഷണലാണ് മധുരം കൂടുതൽ വേണ്ടതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം അതും നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതും ഓപ്ഷണലാണ് ഈ പുഡിങ്ങിൻ്റെ പാകം റെഡി ആയിട്ടുണ്ട് അപ്പം നല്ല ഗ്ലേസിങ് ഇട്ടിട്ടുണ്ട് ഇത് കുറുകി വന്നിട്ടുണ്ട് ഞാൻ 10 മിനിറ്റ് നേരെ ഇത് അടുപ്പത്ത് വെച്ച് ഇളക്കിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട് നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ ഉണ്ട് അപ്പോൾ ഈ ഒരു പാകം എത്തുമ്പോൾ നിങ്ങൾക്കിത് വാങ്ങി വെക്കാം ഫ്ലെയിം ഓഫ് ചെയ്യാണ് ഇനിയിപ്പോൾ ഇതൊരു എണ്ണ തടവ് ബൗളിലേക്കോ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് സെർവ് ചെയ്യാൻ ആഗ്രഹം ആ ഒരു ഷേപ്പിലുള്ള ബൗളിലോ പാത്രത്തിലോ ട്രേയിലോ ഏതിൽ വേണമെങ്കിലും ഇത് ഒഴിച്ചു വെക്കാം അപ്പം അതിനുശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഐ മീൻ ചൂട് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം അതിനുശേഷം 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കുറഞ്ഞത് 2 മണിക്കൂർ വെക്കണം ബാക്കിയുള്ള ഇത് നിങ്ങളുടെ ഇഷ്ടം അപ്പോൾ ഞാൻ ഈ ഒരു ഈ ബൗളിലാണ് എണ്ണ തടവി വെച്ചിട്ടുള്ളത് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇത് ഡേവിഡ് ഓഫിൻ്റെ കോഫി പൗഡറാണ് അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളത് സാധാരണ കോഫി പൗഡറല്ല ഡേവിഡ് ഓഫിൻ്റെ കോഫി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്
അപ്പോൾ അതൊരു ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബൗളിലാണ് ഞാൻ എണ്ണ തടവി വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് റെഡിയായിട്ടുള്ള പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ചക്കയുടെ പൾപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂട് ആറിയിട്ടില്ല. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റൂ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ചൂടാറിയ ശേഷം ഞാനത് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഫ്രിഡ്ജിൽ കുറഞ്ഞത് 2 മണിക്കൂർ വെക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. നല്ല സൂപ്പർ ചക്ക പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.